നമ്മളിപ്പോ നിൽക്കുന്നത് കർണാടകത്തിലെ റോസാ ചെടീന്റെ കൃഷിപ്പാടത്തിലായിട്ടാണ് കേട്ടോ. അതായത് കർണാടകത്തിൽ എന്ന് പറയുമ്പോൾ നമ്മളെ ബാംഗ്ലൂരില്. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ, അതായത് നമ്മളിപ്പോ താമസിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് കൃഷികൾക്ക് പ്രാധാന്യം കൂടുതൽ, അതായത് കൃഷി സ്ഥലങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അപ്പോ കൂടുതലായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നത് ചോളം അതുപോലെ തന്നെ റോസാ ചെടികളാണ്. ഇപ്പൊ നമ്മൾ ഈ റോഡ് സൈഡിൽ കണ്ട ഒരു റോസാപ്പാടത്തിന്റെ മുന്നിലാണ് ഉള്ളത് കേട്ടോ. അപ്പം ഇവിടെ എന്ന് പറയുന്നത് ഒരുപാട് റോസാ ചെടികൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കണക്ക് തന്നെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതിപ്പോ റോഡിലെ സൈഡിലായതുകൊണ്ടാണ് നമുക്ക് ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. ഇവിടെ നോർമലി ഇവിടെ കൃഷി ചെയ്യുന്ന ഈ ടൈപ്പ് റോസാ ചെടിയാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വിരിഞ്ഞിട്ടുള്ളത് ഇതാ പറിക്കാൻ പറ്റത്തില്ല, കാരണം ഇവർ കൃഷി ചെയ്യുന്നതുകൊണ്ട് തന്നെ പറിക്കുമ്പോൾ ഇത് ആ ഒരു ഏരിയ നോക്കിയിട്ട് അവിടെ ഉണ്ട്. പറിച്ചു കഴിഞ്ഞാൽ വഴക്ക് കിട്ടും, അതുകൊണ്ട് പറിക്കാൻ പറ്റത്തില്ല. അതാ ഇവിടെ കണ്ടോ ഈ ഒരു ടൈപ്പ്, ഈ ഒരു ടൈപ്പ് ഇതാ ഈ റോസ് കണ്ടോ, ഇത്രത്തോളാണ് ഈ റോസ് വീതിയ. അപ്പോൾ ഈ ഒരു മോഡൽ ടൈപ്പാണ് ഇവിടെ ഇവിടെ നോർമലായിട്ട് കൃഷി ചെയ്യുന്നത്, ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇതിപ്പം ഇവിടുന്ന് ഇവര് ചന്തകളിലൊക്കെയാണ്, അതായത് നമ്മുടെ പൂമാർക്കറ്റില്ല അവരൊക്കെയാണ് ഇത് കൊണ്ടുപോവുക. അതുപോലെ തന്നെ അമ്പലങ്ങളില്ലേ, അമ്പലങ്ങളിലൊക്കെയാണ് ഇത് നമുക്ക് മെയിനായിട്ട് ഇവിടെ പൂക്കൾക്ക് പ്രാധാന്യമുള്ളതാണെന്ന് അറിയാലോ കർണാടകത്തിൽ. അപ്പോൾ അവിടെയൊക്കെയാണ് ഇത് കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ ടെമ്പിളിലൊക്കെ പോയപ്പോഴും അവിടെയും റോസാപ്പൂവാണ് നമുക്ക് കയ്യിൽ തരുന്നത് പ്രസാദമായിട്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൃഷി ചെയ്തിട്ടാണ് ഉണ്ടാവുന്നത്. നന്നായി നമുക്കറിയാലോ ഇവിടുത്തെ മണ്ണ് എന്ന് പറയുന്നത് ചെമ്മണ്ണാണ്. അപ്പോൾ നന്നായിട്ട് ഇടാണ് കർണാടക എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ണിനൊരു നല്ല കുളിർമയാണ് കേട്ടോ. ഒരുപാട് ഏക്കറിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പോ അങ്ങോട്ട് ഫുൾ മുള്ളായതുകൊണ്ട് പോകാൻ പറ്റൂല. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വാവ് നല്ല രസമുണ്ട് നോക്ക്. ഇത് അങ്ങത്തോളം ഉണ്ട്, എൻ്റെ അത്ര തന്നെ വളർന്നിട്ടുണ്ട്. ഇതാ നോക്ക്, എന്നോളം തന്നെ റോസാ ചെടിയും വളർന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടുള്ള ഭാഗത്തുള്ളതൊന്നും കാണില്ല. നല്ല ഭംഗിയില്ലേ എന്താ. കണ്ടോ മൊത്തത്തിൽ പരന്ന് കിടക്കുന്നുണ്ടോ. ഇവിടുന്നായിരിക്കും ഇവര് എന്താ പറയാ അമ്പലങ്ങളിലൊക്കെ ഇവിടുന്നാണ് പൂ പറിച്ചിട്ട് കൊണ്ടുപോകും. നമ്മള് ഇവിടുത്തെ അമ്പലത്തിൽ പ്രത്യേകം എന്താണെന്ന് വെച്ചാൽ അധികവും പുഷ്പങ്ങൾ ഇതാ ഈ റോസാ പൂവാണ് നമുക്ക് തരുന്നത്. അപ്പോ ഇതുപോലെ കൃഷി ചെയ്തിട്ടാണ് അവര് അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇതാ ഇതാ ഒരു ഇത് ഈ ഒരു ടൈപ്പിൽ ഉണ്ടാവുന്ന പുഷ്പാണ് കേട്ടോ. അതാ അങ്ങോളം ഉണ്ട് ഒരുപാട്.